വെൽക്കം ടു സിയോൺ അലാറം സിസ്റ്റം. ഇതാണ് നമ്മുടെ സിയോൺ അലാറം സിസ്റ്റത്തിൻ്റെ മെയിൻ യൂണിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് 32 വയർലെസ് സെൻസേഴ്സും 8 വയർഡ് സെൻസർ എന്നീ ബ്രാൻഡ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് ഇൻബിൽട്ട് സൈറൺ ഉണ്ട്, ഇൻബിൽട്ട് ബാറ്ററി ബാക്കപ്പ് ഉണ്ട്, ഇൻബിൽട്ട് GSM ഡയലറും ഉണ്ട്. ടച്ച് പാഡ് മോഡിലാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് പല ടൈപ്പ് ഓഫ് വയർലെസ് സെൻസേഴ്സ് എന്ന് പറയുമ്പോൾ ഡോർ സെൻസേഴ്സ് ഉപയോഗിക്കാൻ പറ്റും. ദെൻ മോഷൻ സെൻസേഴ്സ് വി ക്യാൻ യൂസ് ഇറ്റ്. മോഷൻ സെൻസർ ചെയ്യാം, ഇതിൻ്റെ കൂടെ റിമോട്ട് ഉപയോഗിക്കാം. പിന്നെ പല ടൈപ്പ് ഗ്ലാസ് ബ്രേക്ക് സെൻസർ, ഗ്യാസ് ലീക്ക് സെൻസർ, ഇങ്ങനെയുള്ള പല ടൈപ്പ് സെൻസേഴ്സും നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. മെയിനായിട്ട് ഇതിനകത്ത് ബാക്കിൽ ആണ് നമുക്ക് ഇതിനകത്ത് സിം ഇടാൻ പറ്റുന്നത്. സിം ഇവിടെ തന്നെ ഇടാൻ പറ്റുന്നത്. സിമ്മ് ജിയോ ഒഴിച്ചിട്ട് എന്നാൽ വോൾട്ടി ഒഴിച്ചിട്ടുള്ള ഏതും എന്നാൽ വേറെ ഏത് സിമ്മും 3G ആൻഡ് ബിലോ ആയിട്ടുള്ള ഏത് സിമ്മും അത് സപ്പോർട്ടീവാണ്. ജിയോ വോൾട്ടി മാത്രമായതുകൊണ്ടാണ് അത് സപ്പോർട്ടീവ് ആകാത്തത്. ബാക്കി ഏത് സിമ്മും നമുക്ക് സപ്പോർട്ടീവാണ്. ഇതിൻ്റെ ആൻറ്റനയുടെ കട്ട് ആൻറ്റനയുടെ സൈഡിലായിരിക്കണം ഇതിൻ്റെ കട്ട് വരുമ്പോൾ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. വന്നു കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ റേഞ്ച് കാണാൻ പറ്റും. ഇവിടെ മൊബൈലിൻ്റെ പടം സ്റ്റഡിയും റേഞ്ച് ഇവിടെ സിഗ്നൽ കുറവായതുകൊണ്ടാണ് ഒരു സിഗ്നലിലേക്ക് അല്ലെങ്കിൽ 4 കട്ട് വരെ കാണിക്കുന്നതാണ്. ഓക്കെ, പിന്നെ റിമോട്ടിലുള്ള ഫങ്ഷൻസ് എന്ന് പറയുന്നത് റിമോട്ടിൽ നമുക്ക് ഹോം മോഡുണ്ട്, എവേ മോഡുണ്ട് ആൻഡ് ഡിസാം ഉണ്ട്, പെനിക് സ്വിച്ചസ് ഉണ്ട്. ഹോം മോഡ് ഉദ്ദേശിക്കുന്നത് നമ്മൾ വീട്ടിലുള്ളപ്പോൾ ഏതൊക്കെ വർക്ക് ചെയ്യണം അതിനെ ഒരു ഗ്രൂപ്പാക്കി ഇടുന്നു. വീടിന് പുറത്ത് പോകുമ്പോൾ നമുക്ക് എക്സ്ട്രാ ആയിട്ട് നമുക്ക് 2 സെൻസേഴ്സ് ആഡ് ചെയ്യാൻ. മോഷൻ സെൻസർ നമ്മുടെ ബെഡ്റൂമിലോ ഒരു കോമൺ എൻട്രിയിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനെ കൂടെ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് എവയിലിട്ടിട്ട് പോകാനായിട്ടാണ് നമുക്ക് വീടുകളെ സംബന്ധിച്ച്. ഷോപ്പുകളെയോ അല്ലെങ്കിൽ ബാങ്കുകളെ സംബന്ധിച്ച് സിംഗിൾ ഓപ്പറേഷനേ ഉള്ളൂ. ബോത്ത് ആർ സെയിം ഉള്ളൂ. ഇതിൻ്റെ പാനിക് സ്വിച്ചസ് നമുക്ക് ഡിസാം കണ്ടീഷനിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് പാനിക് സ്വിച്ചസ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ഹോം സ്റ്റേ മോഡിൽ നമ്മളിപ്പോൾ ജസ്റ്റ് ആം ചെയ്ത് ത്രൂ പാനലാണ് ആൺ ചെയ്ത്. ഈ സെയിം തന്നെ നമുക്ക് റിമോട്ടിലും ചെയ്യാമായിരുന്നു. ഓക്കെ, നമുക്ക് ആ സമയത്ത് നമുക്കൊരു SMS വരുന്നുണ്ട്. സിസ്റ്റം ആംഡ് പറഞ്ഞിട്ട് നമുക്ക് SMS വരും. നമുക്കപ്പോൾ ഇൻറ്റിമേഷൻ കിട്ടുകയാണ്. നമ്മൾ സിസ്റ്റം ആം ചെയ്തെന്നുള്ള ഇൻറ്റിമേഷൻ കിട്ടുകയാണ്. സിസ്റ്റം ആംഡ് പറഞ്ഞാൽ നമുക്ക് ഇൻറ്റിമേഷൻ എത്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡോർ ഓപ്പൺ ചെയ്യുന്നു. ഈ സൗണ്ടാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഡിസൈൻ ചെയ്യുകയാണ് സൗണ്ട് ഡിറ്റക്ഷൻ ചെയ്യാൻ വേണ്ടി. സോൺ 1 നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ട്. സോൺ നമ്പർ 01 കാണിക്കുന്നുണ്ട്. സെയിം സമയത്ത് തന്നെ നമുക്ക് 01 ആണ് നമുക്ക് അലാറം വന്നതെന്നുള്ള ഇൻറ്റിമേഷൻ നമുക്ക് SMS ആയിട്ട് വരുന്നുണ്ട്. പ്ലസ് നമുക്ക് ഡിസാം ചെയ്ത് കഴിഞ്ഞാൽ ഡിസാം ചെയ്ത ഇൻറ്റിമേഷൻ നമുക്ക് SMS ആയിട്ട് വരുന്നുണ്ട്. ഇൻറ്റിമേഷൻ എവിടെ നിന്നാണ് 01 ആണ്, 01, 02 ആണ്, 02 ഏത് സോണിൽ നിന്നാണ് എക്സാക്ട്ലി ഉള്ള മെസ്സേജ് നമുക്ക് വരുന്നുണ്ട്. നമുക്ക് റിയാക്ട് ചെയ്യാൻ കറക്റ്റ് വരും. ഡിസാം ചെയ്തതിൻ്റെ ഇൻറ്റിമേഷനും വരുന്നുണ്ട്, SMS ആയിട്ട് തന്നെ വരുന്നുണ്ട്. നെക്സ്റ്റ് അഗെയിൻ ഞാൻ ഒന്നും കൂടെ ആം ചെയ്യുകയാണ്. സൈലൻറ്റ് മോഡിൽ ചെയ്യാൻ വേണ്ടിയാണ്. സ്റ്റേ മോഡ് ചെയ്തു. ഇത് കഴിഞ്ഞ് ഞാൻ ഡോർ നമ്പർ 2 ആണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. ഡോർ നമ്പർ 2 നമ്മൾ ഇത് ചെയ്തു. ഇവിടെ അലാറം കാണിക്കുന്നുണ്ട്. ലോക്കൽ ഇതുമായി സൈലൻറ്റ് ചെയ്തേക്കാണ്, അതുകൊണ്ട് ഇവിടെ കാണിക്കുന്നു. ബൈ ദ ടൈം നമുക്കിവിടെ മെസ്സേജ് സ്റ്റേ ആം വന്നു. സോൺ നമ്പർ 2 നിന്നാണ് അലാറം വന്നതെന്നുള്ള ഇൻറ്റിമേഷൻ എത്തി. നെക്സ്റ്റ് നമുക്ക് കാൾ വരുന്നുണ്ട്, അറ്റൻഡ് ചെയ്യുന്നു. അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കേൾക്കാൻ പറ്റും. നമ്മൾ റെക്കോർഡഡ് മെസ്സേജ് റെക്കോർഡ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ 15 സെക്കൻഡ് മെസ്സേജ് നമുക്ക് റെക്കോർഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ആ മെസ്സേജ് ആയിരിക്കും ആദ്യം കേൾക്കുന്നത്. ഓഡിയോ നമ്മളിത് പാനലിൽ റെക്കോർഡ് ചെയ്യുന്ന മെസ്സേജ് ആയിരിക്കും കേൾക്കുന്നത്. അത് കഴിഞ്ഞ് ഓട്ടോമാറ്റിക് അനൗൺസ്മെൻറ്റ് വരും. ഓട്ടോമാറ്റിക് അനൗൺസ്മെൻറ്റ് നമുക്ക് കീപാഡ് എടുക്കുക. കീപാഡ് എടുക്കുക 4 ആണ് നമുക്ക് ഡിസാം ചെയ്യണം. ബാക്കി ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ മെയിൻലി നമ്മൾ നോക്കുന്നത് ഡിസാം ചെയ്യാൻ. 4 അടിച്ച് ഓപ്പറേഷൻ സക്സസ്ഫുള്ളായി, സിസ്റ്റം ഡിസാമായി. ഇനി കാൾ കട്ട് ചെയ്യുന്നു. നമ്മുടെ പാനലിൽ നിന്ന് അത് ഡിസാം ആകുന്ന കാണാൻ പറ്റും. സിസ്റ്റം ഡിസാമായി. ഇതാണ് നമ്മൾ ഓവർ ദ ഫോൺ തന്നെ നമുക്ക് ഡിസാം ചെയ്ത് നമുക്കൊരു സിസ്റ്റം ഡിസാം ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് വേറെ വിധത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് അല്ലാതെ നമുക്കൊരു ആപ്പുണ്ട്. ആപ്പ് വഴി നമുക്ക് ആമും ഡിസാമും നമ്മൾ ഇൻ കേസ് നമ്മളിവിടെ ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ആപ്പ് വഴിയും ചെയ്യാവുന്നതാണ്. അതെല്ലാം SMS ആപ്പാണ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ SMS ഇട്ട് നമുക്ക് ആപ്പ് ചെയ്യാവുന്നതാണ്. ഇത് മോഷൻ സെൻസർ നമ്മൾ ഇപ്പോൾ സപ്പോസ് ഞാൻ പറഞ്ഞില്ല എവയിൽ പ്രോഗ്രാം ചെയ്തേക്കുന്നതാണ് ഇപ്പം മോഷൻ സെൻസേഴ്സ്. അത് ഹോമിലിട്ട് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഹോമിലിട്ടു. ആം സ്റ്റേ മോഡിൽ ഞാൻ എൻ്റെ മോഷൻ സെൻസർ ഞാൻ ഡിറ്റക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് വർക്കാകുന്നില്ല. പക്ഷെ ഞാൻ എവയിലിട്ടു. സപ്പോസ് എവയിലിട്ടാൽ മാത്രമേ ഉള്ളൂ ആ മോഷൻ സെൻസർ വർക്കാകത്തുള്ളൂ. എവയിൽ ഐ
ഫുൾ അവൈൽ ആയിട്ടില്ല. 10 സെക്കൻഡ് ഡിലേ കൊടുക്കാം, നമുക്ക് എത്ര സെക്കൻഡ് ഡിലേ കൊടുക്കാം. അത് കഴിഞ്ഞിട്ടുള്ള ആക്ഷൻ മാത്രമേ നമുക്ക് സെയിം വേ നമുക്ക് സോൺ നമ്പർ 3 എന്നുള്ള ഇൻറ്റിമേഷൻ നമുക്ക് വരും, ഡിസാം ചെയ്ത ഇൻറ്റിമേഷൻ വരും. അപ്പോൾ എക്സാക്ട്ലി നമുക്ക് എവിടെ നിന്നാണ്, ഏത് സോണിൽ നിന്നാണ് നമുക്ക് എക്സാക്ട്ലി നടന്നതെന്നുള്ളത് ഉള്ള എക്സാക്ട്ലി ഇൻഫർമേഷനാണ് നമുക്ക് വരുന്നത്. നമുക്ക് എവിടെ നിന്നാണ് വന്നതെന്നുള്ളത് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. സോൺ 1, 2, 3 എന്നുള്ളത് എക്സാക്ട്ലി നമുക്ക് അറിഞ്ഞുകൊണ്ടാണ് നമുക്ക് കാര്യങ്ങൾ നടന്നത്. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.